Hi, welcome back to YouTube channel. இன்னும் நம்ம டிஸ்கஸ் செய்ய போறது sin, cos, tan, cosec, sec, cot என்னி trigonometric ratios இந்த 0 degree, 30 degree, 45 degree, 60 degree and 90 degree இட values என்னான் okay, அப்போ இதான் நம்மடை trigonometric table நோக்கிக்கே, இப்படை ஓரோ ratios இனும் எத்திரத்திர angles வைச்சுண்டு 0 degree இந்த 30 degree இந்த 45 degree இந்த 60 degree இந்த 90 degree இந்த 6 trigonometric ratios இனும் இ 5 angles உண்டு இனை நமுக்கு இதுண்டு values எங்கன கண்டு விடிக்கியாம் நோக்காம் sinும் கோட்டுவானும் primary trigonometric ratios அது வைச்சிட்டு நமுக்கு பாக்கி எல்லா ratios நமுக்கு இந்தியாம் கண்டுவிடிக்கே. அப்பு tan theta எங்கன கண்டுவிடிக்கியா? sin theta by cos theta. இனி, அடுத்து எந்தா? sec theta. sec theta எங்கன கண்டுவிடிக்கினே? 1 by cos theta. cosec theta 1 by sin theta. cot theta 1 by tan theta. அப்பு இங்கனே ஆனே இந்த நம்மடை trigonometric ratios இந்த வாலியைக் கொண்டு விடுக்கிறேன். அப்போ, sinம் cosம் கிட்டிக்கிறேன் இங்கு நமுக்கு எந்தியாம் பாக்கி எல்லா ratios நமுக்கு கண்டு விடுக்கிறேன். அப்போ, நம்மல் ஆகப்பாட memorize என்ன ratio நுறேன் sin இந்த மாத்ரா. sin இந்த நம்மல் memorize எதுட்டுன்னங்கி பாக்கி 5 trigonometric ratios நமுக்கு கண்டு விடுக்கிறேன் பிட்டு. அப்பு sin 0 என்று பாரையின்ன 0 தன்னியா. அது இது 0 தொட்டிங்கள்டு 1 வரை கூடிக்கோண்டு இக்கு வந்துங்கு ஜர்ச்சாதி. அப்பு sin 0, 0 யா. sin 30 என்று வரையின்ன 1 by 2. sin 30 என்றான 1 by 2. sin 45 என்று வரையின்ன 1 by root 2. sin 45, 1 by root 2. இனி sin 60 என்றான root 3 by root 3 by 2 ஆன sin 60 இடை value இனி sin 90 இந்தான 1 இப்பு 0 தொட்டு 1 வரை உள்ள range இன் அகத்தான இந்து விருந்தே sin வெருந்து எல்ல அங்கனதன் யான அப்பு sin memorize யான 0 1 by 2 1 by root 2 root 3 by 2 1 இது அங்க memorize யான அப்பு எங்கனே வெரியா sin 0 0 sin 30, 1 by 2, sin 45, 1 by root 2, sin 60, root 3 by 2, and sin 90 is 1. அப்பு sin இந்த நம்மலு படிச்சு. இனி பாக்கி எல்லை எழுப்புவானும். அப்பு நமுக்க அடுத்து cos லேக்கி போவாம். cos எங்கனே கண்டு விடைக்கினும் நரியோ. sin இந்த நேரி ஓப்போசிட்டான cos நுவரேனே. அது இது sin descending orderல் இந்து வணங்க எந்துங்கிட்டும் cos இட்டும். அப்பு எங்கனே வெரியா, cos 0 நுன் வரையனே, sin 90 அனு, that is 1. இனி, cos 30 என்ன வரையனுது, sin 60 அனு, அது இது root 3 by 2. இனி, cos 45 நுன் வரையனுது, sin 45 அனு, அது இது 1 by root 2. இனி, cos 60 நுன் வரையனுது, sin 30 அனு, அது இது 1 by 2. இனிம் cos 90 வரையின்னு sin 0 ஆன அதைது 0. மன்சிலாயோ sin மாத்ரம் படிச்சமதி பாக்கி எல்லா நமக்க கிட்டிக்குளு. அப்பம் நம்மடை cos இந்த values எங்கினே இட்டே cos 0, 1, cos 30, root 3 by 2, cos 45, 1 by root 2, cos 60, 1 by 2 and cos 90, 0. அப்பு நம்முக்கு கோசும் கிட்டி. இன்னை அடுத்தது எந்த நம்முக்கு கண்டு விடிக்கேனுல்லை? tan அங்கனே கண்டு விடிக்கியா. tan theta equal to sin theta by cos theta. அல்லை, இப்பு sin theta by cos theta ஒருந்தின் corresponding அயட்டு செய்தட்டுண்டுங்க நம்முக்கு அந்த tan value கிட்டும். அப்பு நோக்கி, tan 0 இன்னு வரையின் இந்த sin 0 by cos 0 யா. that is equal to 0 by 1, that is equal to 0. இனி, tan 30 இன்னு வரையின்னோ, sin 30 by cos 30 யா.
that is equal to 1 by 2 by root 3 by 2. That is equal to endana 1 by root 3 to. Root 2 and 2 and cut off a po. Baki endale 1 by root 3. Ini tan 45 nu arayunnada sin 45 by cos 45. That is equal to 1 by root 2 by 1 by root 2. That is equal to endana 1. Ini tan 60 nu arayunnada sin 60 by cos 60. Adida root 3 by 2 by 1 by 2. That is equal to root 3. Ini tan 90 nu arayunnada sin 90 by cos 90. Adida 1 by 0. Anything, any number divided by 0 endana infinity aanu allengi non defined aanu namukku avayilla endanu le appo non defined appo tan inde values namukku kitti adine namukku table like kodukam appo engane varum tan 0 0 tan 30 1 by root 3 tan 45 1 tan 60 root 3 and tan 90 non defined appo namukku tan inde values kitti ഇനി അടുത്ത നമ്മൾ എന്താ കണ്ടുപിടിക്കുക കോസിക്കിന്റെ വാല്യൂ കണ്ടുപിടിക്കണം അപ്പോൾ കോസിക്ക് എന്താണെന്ന് അറിയോ നമ്മുടെ സൈനിന്റെ റെസിപ്രോക്കൽ സൈൻ തീറ്റയുടെ റെസിപ്രോക്കൽ അപ്പോൾ എങ്ങനെ വരാ കോസിക്ക് തീറ്റ ഈക്വൽ ടു 1 ബൈ സൈൻ തീറ്റ ആണ് അപ്പോൾ കോസിക്ക് നമുക്ക് സൈനിന്റെ വാല്യൂ എല്ലാം നമുക്കറിയാം അല്ലേ അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം കോസിക്ക് കണ്ടുപിടിക്കാം അപ്പോൾ കോസിക്ക് 0 എന്ന് പറയുന്നത് എന്താ 1 ബൈ സൈൻ 0 That is equal to 1 by 0. That is not defined. That is cosi 30. Cosi 30 and 1 by sine 30. That is equal to 1 by 1 by 2. That is equal to 2. That is cosi 45 and 1 by sine 45. That is equal to 1 by 1 by root 2. That is equal to root 2. At the end of cosi 60 degree. That is equal to 1 by sin 60 degree. That is equal to 1 by root 3 by 2. That is equal to 2 by root 3. That is the sin in the ella nere tirichilda reciprocate. At the cosi 90. That is equal to 1 by sin 90. That is equal to 1 by 1 that is equal to 1. അപ്പോൾ നമുക്ക് കോസിക്കിന്റെ എല്ലാ വാല്യൂസും കിട്ടി. ഇനി അത് നമുക്ക് ടേബിളിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെ വരും? കോസിക്ക് 0 നോട്ട് ഡിഫൈൻഡ്. കോസിക്ക് 30 ഡിഗ്രി 2. കോസിക്ക് 45 root 2. കോസിക്ക് 60 2 by root 3. കോസിക്ക് 90 1. ഓക്കേ അല്ലേ? ഇനി അടുത്ത നമ്മൾ എന്താ കണ്ടു സീക്ക് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കുക സീക്ക് അറിയാം കോസിന്റെ റെസിപ്രോക്കൽ ആണ് ഇത് സീക്ക് തീറ്റ ഈക്വൽ ടു 1 ബൈ കോസ് തീറ്റ അപ്പോൾ എങ്ങനെയാ വരിയ സീക്ക് 0 0 ഡിഗ്രി എന്ത് വരും 1 ബൈ കോസ് 0 എന്ന് വരും ദാറ്റ് ഈസ് ഈക്വൽ ടു 1 ബൈ 1 ഈക്വൽ ടു 1 അടുത്തത് സീക്ക് 30 സീക്ക് 30 എന്താ 1 ബൈ കോസ് 30 അല്ലേ അപ്പോൾ എങ്ങനെ വരും 1 by root 3 by 2 that is equal to 2 by root 3. Adutthathu sec 45 adhaidha 1 by cos 45 that is equal to 1 by 1 by root 2 equal to root 2. Adutthu sec 60 is equal to 1 by cos 60 aanu adhaidha and cos inde reciprocal. 1 by root 2 ആണ് അപ്പോൾ എന്ത് വരും 2 by 1 വരും ദാറ്റ് ഈസ് ഈക്വൽ ടു 2 അടുത്ത സീക്ക് 90 1 by cos 90 ആണ് അത് ഇത് 1 by 0 ദാറ്റ് ഈസ് നോട്ട് ഡിഫൈൻഡ് അപ്പോൾ നമുക്ക് ഇത് ടേബിളിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അപ്പോൾ എങ്ങനെയാണ് വരിക സീക്ക് 0 1 സീക്ക് 30 2 by root 3 സീക്ക് 45 root 2 സീക്ക് 60 2 സീക്ക് 90 not defined അടുത്ത ലാസ്റ്റ് നമുക്ക് എന്താ കണ്ടുപിടിക്കണം കോട്ട എങ്ങനെ കണ്ടുപിടിക്കുക 1 by tan theta അല്ലേ അപ്പോൾ നോക്കി എങ്ങനെ 1 tan theta യുടെ
reciprocal alle appo cot 0 enda 1 by tan 0 that is equal to 1 by 0 that is not defined ini cot 30 that is equal to 1 by tan 30 that is equal to 1 by root 3 de reciprocal that is root 3 ini cot 45 equal to 1 by tan 45 that is 1 by 1 that is 1 ini cot 61 equal to 1 by tan 60 theda 1 by root 3 ini cot 90 equal to 1 by tan 90 that is equal to 1 by infinity that is equal to 0 appo namukku idinde values namukku trigonometry table lke add kiya appo cot 0 not defined cot 30 root 3 cot 45 1 cot 60 1 by root 3 and cot 90 is 0 ഇങ്ങനെ നമ്മൾ ട്രിഗണോമെട്രിക് ടേബിൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ട്രിഗണോമെട്രി ടേബിൾ ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇവാലുവേറ്റ് ചെയ്യാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അതായത് സൈൻ 60 ഡിഗ്രി കോസ് 30 ഡിഗ്രി പ്ലസ് സൈൻ 30 ഡിഗ്രി കോസ് 60 ഡിഗ്രി അപ്പം നമുക്ക് എന്തുണ്ട് ട്രിഗണോമെട്രി ടേബിൾ ഉണ്ട് അപ്പം ഇതിനകത്ത് സൈൻ കോസ് ടാൻ 0 ഡിഗ്രി 30 ഡിഗ്രി 45 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രിയുടെ ഫുൾ വാല്യൂസ് ഉണ്ട് അപ്പോൾ സൈൻ 60 ഡിഗ്രി എന്താ റൂട്ട് 3 ബൈ 2 കോസ് 30 ഡിഗ്രിയോ റൂട്ട് 3 ബൈ 2 കോസ് 60 ഡിഗ്രി എന്താ 1 ബൈ 2 സൈൻ 30 ഡിഗ്രി എന്താ 1 ബൈ 2 അല്ലേ അപ്പോൾ നമുക്ക് ഇനി ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാം അപ്പോൾ ആദ്യത്തെ എന്താ സൈൻ 60 ഇൻറ്റു കോസ് 30 സൈൻ 60യുടെ വാല്യൂ എന്താ റൂട്ട് 3 ബൈ 2 കോസ് 30യുടെയോ റൂട്ട് 3 ബൈ 2 അപ്പോൾ സൈൻ 60 ഇൻറ്റു കോസ് 30 അപ്പോൾ എങ്ങനെ വരും റൂട്ട് 3 ബൈ 2 ഇൻറ്റു റൂട്ട് 3 ബൈ 2 പ്ലസ് സൈൻ 30 ഇൻറ്റു കോസ് 60 സൈൻ 30 എന്താ 1 ബൈ 2 കോസ് 60യോ 1 ബൈ 2 അപ്പോൾ എങ്ങനെ വരും 1 ബൈ 2 ഇൻറ്റു 1 ബൈ 2 വരും ഫ്രാക്ഷൻ്റെ മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡയറക്റ്റ് ന്യൂമറേറ്റേഴ്സ് തമ്മിലും ഡിനോമിനേറ്റേഴ്സ് തമ്മിലും ഡയറക്റ്റ് മൾട്ടിപ്ലിക്കേഷനാണ് അപ്പം എങ്ങനെ വരിക റൂട്ട് 3 ഇൻറ്റു റൂട്ട് 3 ബൈ 2 ഇൻറ്റു 2 പ്ലസ് 1 ഇൻറ്റു 1 വൺ തന്നെയാണ് അപ്പം 1 ബൈ 2 ഇൻറ്റു 2 റൂട്ട് 3 ഇൻറ്റു റൂട്ട് 3 എന്താ 3 ആണല്ലേ അപ്പോൾ 3 ബൈ 4 എന്ന് വരും പ്ലസ് 1 ബൈ 4 അപ്പോൾ ഇതിൻ്റെ നോക്കിയ ഡിനോമിനേറ്റേഴ്സ് രണ്ടും 4 ആണ് അപ്പം നമുക്ക് ന്യൂമറേറ്റേഴ്സ് ജസ്റ്റ് ആഡ് ചെയ്താൽ മതി അല്ലേ അപ്പം എങ്ങനെ വരും ത്രീ പ്ലസ് വൺ ബൈ ഫോർ ദാറ്റ് ഈസ് ഈക്വൽ ടു ഫോർ ബൈ ഫോർ ഫോർ ബൈ ഫോർ എന്താ വൺ ഹാൻസ് സൈൻ 60 കോസ് 30 പ്ലസ് സൈൻ 30 കോസ് 60 എന്താണ് വൺ ഹാൻസ് റൂട്ട് ടു ടാൻ സ്ക്വയർ 45 ഡിഗ്രി പ്ലസ് കോസ് സ്ക്വയർ 30 ഡിഗ്രി മൈനസ് സൈൻ സ്ക്വയർ 60 ഡിഗ്രി ഇത് ഇവാലുവേറ്റ് ചെയ്യാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അപ്പം നമുക്ക് എന്തുണ്ട് നമ്മുടെ ട്രിഗണോമെട്രി ടേബിൾ ഉണ്ട് അപ്പം സൈൻ കോസ് ടാൻ റേഷ്യോസിൻ്റെ കറസ്പോണ്ടിങ് 0, 30, 45, 60 ആൻഡ് 90 ഡിഗ്രീസിൻ്റെ വാല്യൂസ് നമുക്ക് ഉണ്ട് അപ്പം നോക്കി ഇതിന് ടാൻ 45 നമുക്ക് വേണം അല്ലേ ടാൻ 45 എന്താണ് 1 കോസ് 30 എന്താ റൂട്ട് 3 ബൈ 2 സൈൻ 60യോ റൂട്ട് 3 ബൈ ഇനി നമുക്ക് എന്താ ഇവാലുവേറ്റ് ചെയ്യണ്ടേ ടു ടാൻ സ്ക്വയർ 45 പ്ലസ് കോസ് സ്ക്വയർ 30 മൈനസ് സൈൻ സ്ക്വയർ 60 അപ്പം നമുക്ക് ഈ വാല്യൂസ് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ അപ്പം എങ്ങനെയാ വരിക ടു ടാൻ സ്ക്വയർ 45 ടാൻ 45 എത്രയാണ് വൺ അപ്പം എങ്ങനെ വരും ടു ഇൻറ്റു വൺ സ്ക്വയർ പ്ലസ് കോസ് സ്ക്വയർ 30 മൈനസ് സൈൻ സ്ക്വയർ 30 അത് കോസ് 30യുടെയും സ്ക്വയർ എടുക്കണം സൈൻ 60യുടെ സ്ക്വയർ എടുക്കണം അല്ലേ അപ്പം എങ്ങനെ വരും റൂട്ട് 3 ബൈ 2 ദ ഓൾ സ്ക്വയർ മൈനസ് റൂട്ട് 3 ബൈ 2 ദി ഓൾ സ്ക്വയർ അപ്പം എങ്ങനെയാ വരിക 2 പ്ലസ് 0 അല്ലേ ദാറ്റ് ഈസ് ഈക്വൽ ടു 2 സോ 2 ടാൻ സ്ക്വയർ 45 പ്ലസ് കോ സ്ക്വയർ 30 മൈനസ് സൈൻ സ്ക്വയർ 60യുടെ വാല്യൂ എന്താണ് 2 കോസ് 45 ഡിഗ്രി ബൈ സീക് 30 ഡിഗ്രി പ്ലസ് കോസീക് 30 ഡിഗ്രി ഇത് ഇവാലുവേറ്റ് ചെയ്യാനാണ് നമ്മുടെ അടുത്ത്
പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? നമ്മുടെ ട്രിഗണോമെട്രി ടേബിൾ ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് എന്ത് കണ്ടുപിടിക്കാം? കോസ് 45 വാല്യൂ കണ്ടുപിടിക്കാം. എന്താണ് കോസ് 45? ഇസ് 1/√2. ഇനി എന്താണ് സീക്ക്? നമുക്കറിയാം സീക്ക് 30 എന്ന് പറയുന്നത് എന്താ? 1/cos 30. അതായത് കോസ് 30 റെസിപ്രോക്കൽ ആണ് എന്ത്? സീക്ക് 30 എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, കോസ് 30 എത്രയാ? √3/2. അപ്പം സീക്ക് എന്തായിരിക്കും? 2/√3 ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് സീക്ക് 30 എന്ത് കിട്ടി? 2/√3 എന്ന് കിട്ടി. അടുത്ത എന്താ കണ്ടുപിടിക്കാനുള്ളത്? കൊസീക്ക് 30. കൊസീക്ക് 30 എന്താ? 1/sin 30. അതായത് സൈൻ 30 റെസിപ്രോക്കൽ ആണ് എന്ത്? കൊസീക്ക് 30 എന്ന് പറയുന്നത്. ഇവിടെ സൈൻ 30 എത്രയാ? 1/2. അപ്പൊ എങ്ങനെ വരും? 2/1, ദാറ്റ് ഈസ് ഈക്വൽ ടു 2. അപ്പൊ നമുക്ക് ഇനി എന്ത് കണ്ടുപിടിക്കാം? കോസ് 45/sec 30+cosec 30 കണ്ടുപിടിക്കാം. അപ്പൊ നമ്മുടെ ഈ വാല്യൂസ് എല്ലാം നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ എങ്ങനെ വരും? 1/√2 ഓൾ ഡിവൈഡഡ് ബൈ 2/√3+2/1 എന്ന് കിട്ടി. അപ്പൊ നമ്മൾ 1/√2 അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് എഴുതുക. അപ്പൊ എങ്ങനെ വരും? 1/√2 × 1/√3+2/1 എന്ന് കിട്ടും. ഇന്ന് നോക്കിയേ, 1/√3+2/1 അതിന്റെ ഡിനോമിനേറ്റർ നോക്കിക്കേ. സോ രണ്ട് ഫ്രാക്ഷന്റെ അഡീഷൻ ആണ്. അപ്പൊ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ഒരു കോമൺ ഡിനോമിനേറ്റർ നമുക്ക് ഫോം ചെയ്യാം. അപ്പൊ എങ്ങനെ വരിക? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 1/√2 അതുപോലെ തന്നെ ഇൻറ്റു. ഇനി ബാക്കിനെ നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതാം. അതെങ്ങനെയാ വരിക? 1/2 × 1+2√3/√3 × 1 എന്ന് കിട്ടും. ഇനി നോക്കിക്കേ, 1/√2 അതുപോലെ തന്നെ എഴുതുന്നു ഇൻറ്റു. ഇനി നോക്കിയേ, 1/2 × 1+2√3/√3 × 1 വിച്ച് മീൻസ് ഈ ഡിനോമിനേറ്ററിന്റെ റെസിപ്രോക്കൽ ആണ് അല്ലേ. അപ്പൊ നമുക്ക് അത് ഡയറക്റ്റ് അങ്ങ് എഴുതാം. അപ്പൊ എങ്ങനെ വരും? √3 × 1/2 × 1+2√3 എന്ന് വരും. അപ്പൊ എങ്ങനെയാ വരിക? സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 1/√2 × √3 × 1√3 തന്നെ, അതുപോലെ 2 × 1 തന്നെ, 2 × √3 × 2√3. അപ്പൊ എങ്ങനെ വരും? √3/2+2√3 എന്ന് വരും. ഇനി ഈ രണ്ട് ഫ്രാക്ഷൻസ് തമ്മിൽ നമുക്ക് ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യാം. രണ്ട് ഫ്രാക്ഷൻസ് ആയതുകൊണ്ട് മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ടും അത് നമുക്ക് ഡയറക്റ്റ് ന്യൂമറേറ്റേഴ്സ് ആൻഡ് ന്യൂമറേറ്റർ ആൻഡ് ഡിനോമിനേറ്റർ ആൻഡ് ഡിനോമിനേറ്റർ വെച്ച് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ എങ്ങനെയാ വരിക? 1 × √3/√2 × 2. അതായത് രണ്ടിടത്തും 2 കോമൺ ആയിട്ടുള്ളതുകൊണ്ട് നമ്മൾ 2 പുറത്തേക്ക് എടുത്തു. അപ്പൊ 2 × 1+√3 എന്ന് വരും. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? √3/2√2 × 1+√3 എന്ന് വരും. ഇനി ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്യുക. √3 നമ്മൾ ആദ്യം ഒന്ന് എഴുതുകയാണേ ഡിനോമിനേറ്ററിൽ, ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്യാണ്. വാല്യൂസിന് ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എങ്ങനെ വരും? √3/2√3 × √3+1 എന്ന് നമ്മൾ എഴുതി. അപ്പൊ നോക്കിയേ, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും എന്താക്കിയിരിക്കണം? നമുക്കൊരു ഇറാഷണൽ ഫോമാണ് അല്ലേ. അപ്പൊ ഡിനോമിനേറ്റർ നമ്മൾ റാഷണലൈസ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? ഇവിടെ നോക്കിക്കേ, ഡിനോമിനേറ്ററിൽ രണ്ട് ഇറാഷണൽ ഫോമുണ്ട്. ഒന്ന് 2√2 and √3+1. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യമേ √3+1 നമ്മൾ റാഷണലൈസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നോക്കിയേ, √3+1 ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് അരിത്മെറ്റിക് ഓപ്പറേഷൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പം റാഷണലൈസിങ്. അപ്പം √3+1 ആയതുകൊണ്ട് നമ്മൾ √3-1 വെച്ചിട്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പം എങ്ങനെ വരിക? √3 × √3-1 ÷ √2 × √3+1 × 3-1 എന്ന് നമ്മൾ എഴുതി. ഇനി ഇത് നോക്കിക്കേ, √3+1 × √3-1 ഇത് ഏത് ഫോമാണ്? a² + b² എന്ന ഫോമുല കിടക്കുന്നത് അല്ലേ. അപ്പൊ എങ്ങനെയാ വരിക?
root 3 square nu varum 1 square nu varu alle appo namak idu maati ezhudam mandayil nokke ee root 3 minus 1 il agathu eti multiply cheya appo root 3 into root 3 endha varya 3 root 3 minus 1 nu parayna minus root 3 appo numerator il engane varu 3 minus root 3 ennu varu denominator il 2 root 2 root 3 the whole square minus 1 square ennu varum using identity appo namak endha kittuva 3 minus root 3 by 2 root 2 into 3 minus 1 3 minus 1 endha 2 appo namak simplify cheythu ezhuda that is 3 minus root 3 into 2 root 2 into 2 ennu ezhuda ini nokke ഇവിടെയും എന്തുണ്ട് ഡിനോമിനേറ്ററിൽ √3 ഉണ്ട് നമ്മൾ ഡിനോമിനേറ്റർ ആണ് റാഷണലൈസ് ചെയ്യാറ് അപ്പം ഇനി ഈ √2 മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം ഈ √2 വെച്ചിട്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം അപ്പോൾ എങ്ങനെയാ വരിയ 3 minus √3 by 4 √2 2 into 2 നമുക്ക് 4 കിട്ടി 4 √2 into നമ്മൾ √2 വെച്ചിട്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യ അപ്പോൾ എങ്ങനെ വരും √2 by √2 എന്ന अब एंगने वरियो 2 root 2 minus root 3 into root 2 by 4 into root 2 എന്താണ് 2 വന്നു അല്ലേ അപ്പോൾ 4 into 2 എന്ന് നമുക്ക് കിട്ടി അപ്പോൾ നമുക്ക് എന്താ കിട്ടുക 3 root 2 അതുപോലെ തന്നെ എഴുതുന്നു root 3 into root 2 എന്താണ് root 6 4 4 2s are 8 അപ്പോൾ നമുക്ക് എങ്ങനെയാ കിട്ടുക 3 root 2 minus root 6 all divided by 8 and this is cos 45 by sec 30 plus cos 30 that is equal to 3 root 2 minus root 6 all divided by 8 sin 30 degree plus tan 45 degree minus cosec 60 degree all divided by sec 30 degree plus cos 60 degree plus cot 45 degree evaluate ചെയ്യാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ നമ്മുടെ അടുത്ത് എന്തുണ്ട് നമ്മുടെ ട്രിഗണോമെട്രി ടേബിൾ ഉണ്ട് ഇവിടെ നോക്കിയാൽ cosec ഉണ്ട് sec ഉണ്ട് cot ഉണ്ട് പക്ഷേ നമുക്ക് ഈ മൂന്ന് പ്രൈമറി റേഷ്യോസ് മതി ബാക്കി മൂന്നെണ്ണം കൂടി കണ്ടുപിടിക്കാൻ അതുകൊണ്ട് ഈ പ്രൈമറി റേഷ്യോസ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി ചെയ്യാൻ നമുക്ക് എന്തായിരിക്കും എളുപ്പമായിരിക്കും അപ്പോൾ നമ്മുടെ കയ്യിൽ സൈൻ കോസ് ടാൻ റേഷ്യോസ് ഉണ്ട് അതിൻ്റെ കറസ്പോണ്ടിങ് ആംഗിളിൻ്റെ വാല്യൂസ് ഉണ്ട് സോ നമുക്ക് ഇവിടെ എന്താ കണ്ടുപിടിക്കണ്ടേ സൈൻ 30 ഡിഗ്രി സൈൻ 30 ഡിഗ്രി എന്താണ് 1/2 ടാൻ 45 വൺ കോസ് 60 ഡിഗ്രി എന്താ 1/2 ഇനി നോക്കിയേ സീക്ക് 30 സീക്ക് 30 എന്ന് വെച്ചാൽ എന്താ സീക്ക് കോസിൻ്റെ റെസിപ്രോക്കൽ ആണ് അതെ അതപ്പം sec 30 ഡിഗ്രി എന്ന് പറയുന്നത് 1/cos 30 ഡിഗ്രി ആണ് നോക്കി ഇവിടെ കോസ് 30 ഡിഗ്രി എന്താ വന്നേക്കുന്നേ റൂട്ട് 3/2 അപ്പോൾ സീക്ക് എന്തായിരിക്കും കോസിൻ്റെ റെസിപ്രോക്കൽ കോസ് 30 റൂട്ട് 3/2 ആണെങ്കിൽ സീക്ക് 30 2/√3 എന്ന് വരും അടുത്ത എന്താ കണ്ടുപിടിക്കേണ്ടത് കോസി 60 ഡിഗ്രി കോസീക്ക് എന്താണ് സൈനിൻ്റെ റെസിപ്രോക്കൽ ആണ് അല്ലേ അപ്പോൾ നോക്കി നമുക്കിവിടെ കോസീക്ക് 60 ആണ് കണ്ടുപിടിക്കേണ്ടത് അതെങ്ങനെ കണ്ടുപിടിക്കുക കോസീക്ക് 60 ഈക്വൽ ടു 1/സൈൻ 60 അതായത് സൈൻ 60 റെസിപ്രോക്കൽ ആണെന്ത് കോസീക്ക് 60 അപ്പോൾ സൈൻ 60 എന്താണ് ഇവിടെ റൂട്ട് 3/2 അങ്ങനെയാണെങ്കിൽ കോസീക്ക് എന്താവും 2/√3 ആയിരിക്കും അല്ലേ അടുത്ത എന്താ കണ്ടുപിടിക്കേണ്ടത് കോട്ട് 45 cot 45 എന്താണ് ടാനിൻ്റെ റെസിപ്രോക്കൽ ആണ് അപ്പോൾ കോട്ട് 45 ഈക്വൽ ടു 1/tan 45 ആണ് ടാൻ 45 എന്താ കിട്ടിയാൽ നമുക്ക് 1 അപ്പോൾ എങ്ങനെ വരും 1/1 ദാറ്റ് ഈസ് 1 ഇനി നമുക്ക് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാം നമുക്ക് കിട്ടിയേക്കുന്ന വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അപ്പോൾ സൈൻ 30 എന്താണ് 1/2 ടാൻ 45 1 കോസിക് 30 2/√3 sec 30 2/√3 plus cos 60 1/2 plus cot 45 1 നമുക്ക് അത് ഡയറക്റ്റ് നമുക്ക് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അപ്പോൾ എങ്ങനെ വരിയ
1 by 2 plus 1 minus 2 by root 3 is all divided by 2 by root 3 plus 1 by 2 plus 1 and namakku kitti ini nokke numerator and denominator lum fractions aanu vannirikkunnathu appo ne denominators rendu different aanu le appo namakku adinde endu cheyanam cross multiply cheythu lcm kandupidikkanam so namakku numerator and denominator separate aayittu namakku cross multiply cheyanam appo angane cross multiply cheyumba namakku endha kittu 1 into root 3 plus 1 into 2 into root 3 minus 2 into 2 divided by 2 into root 3 the all divided by 2 into 2 plus 1 into root 3 plus 1 into 2 into root 3 divided by 2 into root 3 ini ivda nokke numerator lum denominator lum denominator portion same aanu vannirikkunnathu alle 2 root 3 aanu vannirikkunnathu appo adu namukku cut off cheythu kalayam appo namukku enganeya kittuva 1 into root 3 plus 1 into 2 into root 3 minus 2 into 2 divided by 2 into 2 plus 1 into root 3 plus 1 into 2 into root 3 എന്ന് കിട്ടും അപ്പോൾ നോക്കി സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാ കിട്ടുക 1 into root 3 root 3 1 into 2 into root 3 2 root 3 minus 2 into 2 4 എന്ന് കിട്ടും ഇനി നോക്കി 2 into 2 4 1 into root 3 root 3 plus 1 into 2 into root 3 2 root 3 എന്ന് കിട്ടും അപ്പോൾ നമുക്ക് സിംപ്ലിഫൈ ചെയ്ത വാല്യൂ എന്താണ് നോക്കുക അപ്പോൾ എങ്ങനെയാ കിട്ടുക root 3 plus 2 root 3 minus 4 divided by 4 plus root 3 plus 2 root 3 എന്ന് കിട്ടും ഇനി ഇവിടെ ന്യൂമറേറ്ററി നോക്കി root 3 plus 2 root 3 അപ്പോൾ എന്താ കിട്ടുക 3 root 3 minus 4 എന്ന് കിട്ടും അതുപോലെ ഡിനോമിനേറ്ററിൽ നോക്കി 4 plus root 3 plus 2 root 3 അപ്പോൾ എങ്ങനെ വരും 4 plus 3 root 3 എന്ന് വരും 3 root 3 minus 4 and 3 root 3 plus 4 ന്ന് നമുക്ക് കിട്ടി ഇനി നോക്കിയേ ഇത് ഒരു ഇറാഷണൽ ഫോം ആണ് അല്ലേ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം റാഷണലൈസ് ചെയ്യണം നമ്മൾ നോർമലി ഡിനോമിനേറ്റർ ആണ് നമ്മൾ എന്ത് ചെയ്യ റാഷണലൈസ് ചെയ്യ അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ റാഷണലൈസ് ചെയ്യാൻ പറ്റ്യ ഡിനോമിനേറ്റർ പാർട്ട് നോക്കി 3 root 3 plus 4 ആണ് അപ്പോൾ നമ്മൾ എന്തുകൊണ്ടായിരിക്കും മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് അതിന്റെ ഓപ്പോസിറ്റ് അരിത്മെറ്റിക് ഓപ്പറേഷൻ വെച്ചിട്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യണം ഇവിടെ 3 root 3 plus 4 ആയതുകൊണ്ട് നമ്മൾ 3 root 3 minus 4 വെച്ചിട്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം അപ്പോൾ എങ്ങനെ വരും 3 root 3 minus 4 divided by 3 root 3 plus 4 into 3 root 3 minus 4 by 3 root 3 minus 4 அப்போ இது மல்டிப்ளை ചെയ്യുമ്പോൾ நமக்கு എന്ത് കിട്ടா ന്യൂമറേറ്ററിൽ 3 root 3 minus 4 the all square ன்னு கிட்டும் ഡിനോമിനേറ്ററിൽ 3 root 3 plus 4 into 3 root 3 minus 4 ன்னும் கிட்டும் அப்போ നോക്കി a minus b the all square ஐடென்டிட்டி വെச்சிட்டு a square minus b square എന്ന ഐഡന്റിറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇനി ഇത് വർക്ക് ഔട്ട് ചെയ്യാൻ പോകുന്നത് ന്യൂമറേറ്ററിൽ നമുക്ക് എന്താ കിട്ടിയേ 3 root 3 minus 4 the all square ന്നും ഡിനോമിനേറ്ററിൽ എങ്ങനെ വന്നേക്കുന്നേ 3 root 3 plus 4 into 3 root 3 minus 4 ന്നാ വന്നേക്കുന്നേ അല്ലേ അപ്പോൾ നമ്മൾ ന്യൂമറേറ്ററിൽ a minus b the all square വെച്ചിട്ടും ഡിനോമിനേറ്ററിൽ a square minus b square എന്ന ഐഡന്റിറ്റി വെച്ചിട്ടും നമ്മൾ ഇനി ഇവാലുവേറ്റ് ചെയ്യാൻ ആണ് അപ്പോൾ എങ്ങനെയാ വരിയ 3 root 3 the all square plus 4 square minus 2 into 4 into 3 root 3 divided by 3 root 3 the all square minus 4 square എന്ന് വന്നു അല്ലേ അപ്പോൾ 3 root 3 the all square എന്ന് പറയുന്നത് 3 into root 3 the all square ആണ് അപ്പോൾ നമ്മൾ 3 യും root 3 യും സെപ്പറേറ്റ് സ്ക്വയർ ചെയ്യണം അപ്പോൾ എങ്ങനെയാ വരിയ 3 square into root 3 the all square plus 4 square എന്താണ് 16 minus 2 into 4 into 3 എന്താണ് 24 അപ്പോൾ 24 root 3 എന്ന് വരും ഡിനോമിനേറ്ററിൽ നോക്കി 3 യും root 3 യും സെപ്പറേറ്റ് നമ്മൾ സ്ക്വയർ ചെയ്തു minus 4 square എന്താണ് 16 അപ്പോൾ നമുക്ക് എങ്ങനെയാ കിട്ടുക
3 സ്ക്വയർ എന്താണ് 9 റൂട്ട് 3 ദ ഹോൾ സ്ക്വയർ എന്താണ് റൂട്ട് 3 ഇൻടു റൂട്ട് 3 എന്ന് പറയുന്നത് 3 ആണ് അല്ലേ 9 ഇൻടു 3 പ്ലസ് 16 മൈനസ് 24 റൂട്ട് 3 ഡിവൈഡഡ് ബൈ 9 ഇൻടു 3 മൈനസ് 16 എന്ന് നമുക്ക് കിട്ടും അപ്പോൾ ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കിട്ടുക 27 പ്ലസ് 16 മൈനസ് 24 root 3 divided by 11 and that is equal to 43 minus 24 root 3 divided by 11. Appendana sine 30 plus tan 45 minus cosec 30 divided by sec 30 plus cos 60 plus cos 45 and dana 43 minus 24 root 3 divided by 11. 5 cos square 60 degree plus 4 sec square 30 degree minus tan square 45 degree all divided by sin square 30 degree plus cos square 30 degree. இது evaluate என்ன நம்ம எடுத்த பர்ந்திருக்கிறீர்கள். So, நம்ம கையில் இந்த நம்ம trigonometry table இந்த. So, நம்க்கு ஓரும் இந்த values நம்க்கு அதிமே கண்டுவிடிக்கும். Cos 60 இந்த 1 by 2. இனி, sec 30. sec இந்த வரையின்தான cos இந்த reciprocal ஆனலே. That is, sec 30 degree இந்த வரையின்து 1 by cos 30 degree. அப்பா, cos 30 degree நமக்கு root 3 by 2 ஆனரியா. அப்பா, இந்த reciprocal ஆனந்து sec 30 இந்த வரையின்து. அப்பா, cos 30 root 3 by 2 ஆனங்கி, sec 30 எந்த இருக்கிம் 2 by root 3 இருக்கிம். 2 by root 3 இருக்கிம். இனி என்தான tan 45, tan 45 என்தான 1, இனி sin 30 என்தான 1 by 2, cos 30 ஓ, root 3 by 2, அப்பு நமக்க, values எல்ல நமக்க கிட்டி, இனி நமக்கு இ statement நமக்க evaluateயே, அப்பு நமக்க values இட்டுவுடுக்கும் நமக்க என்தா கிட்டா, 5 into 1 by 2 the all square plus 4 into 3 by root 3 the all square, minus 1 square all divided by 1 by 2 the all square plus root 3 by 2 the all square இன்ன வரும் இன்ன ஓக்கே இது fraction ஆன்ன square உள்ளது அப்பு numerator and denominator நம்மல இந்தியேனம் square ஏனம் அப்பு எங்கனே வெரியா 5 into 1 by 4 1 square 1 2 square 4 plus 4 into 4 by 3 இன்ன வந்தே அதை இதா 2 square 4 root 3 square and the root 3 into root 3, 3. அப்போ, 4 into 4 by 3 minus 1 square, 1 தன்னே. இனி 1 by 2 the all square, 1 by 4. root 3 by 2 the all square, root 3 square and the 3, 2 square, 4. அப்போ, 5 into 1 by 4 plus 4 into 4 by 3 minus 1 the all divided by 1 by 4 plus 3 by 4 நமக்கு கிட்டி. இனி இது simplify செய்யம்ப நமக்க என்தாக கிட்டா? 5 by 4 plus 16 by 3 minus 1 all divided by 1 by 4 plus 3 by 4 நமக்க கிட்டு. இனி நோக்கிதுரு mixed fraction formulaன numerator and denominator கடக்கன்ன. அப்பு நமக்கிதுரு improper fraction ஆக்கணம். அனு நம்மல இந்த எனம் cross multiply செய்தா denominator same ஆக்கணம். அப்பு நம்மல இந்த cross multiply செய்துட்டுள்ள product அங்கன வருவும் நோக்க 5 into root 3 plus 16 into 4 minus 1 into 4 into 3 the all divided by 4 into 3 divided by 1 plus 3 by 4 okay கரண்ணம் denominator partலே fractional denominator random 4 அனாப்பு numerator just addேதாமதியோ அப்பு நமுக்கு எங்கனியைக் கிட்டா 15 plus 64 minus 12 divided by 4 into 3 by 4 by 4 that is equal to 67 by 12 all divided by 1 that is equal to 67 by 12 அப்போம் 5 cos square 60 degree plus 4 sec square 30 degree minus tan square 45 degree all divided by sin square 30 degree plus cos square 30 degree என்தான் நம்க்கிட்டு இது 67 by 12 thank you